ഓം ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹാപ്പി ദീപാവലി. ഇസ്കോൺ മാംഗ്ലൂരുവിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 15ാം ദിവസത്തിലേക്ക് നമ്മൾ വന്നു. ഇന്ന് 15ാം അധ്യായം പുരുഷോത്തമ യോഗം. നമ്മൾ ഇന്നലെ എന്താ കണ്ടത്? ശരീരസ്ഥരായ ആത്മാക്കളൊക്കെയും തന്നെ ത്രിഗുണങ്ങളുടെ സ്വാധീനതയിലാണ് വർത്തിക്കുന്നത്. ഈ ഗുണങ്ങൾ എന്തെല്ലാമാണ്, അത് നമ്മുടെ മേലെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതൊക്കെ ഇന്നലെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. എങ്ങനെയാണ് ഇവയെ അതിക്രമിക്കുക, അതും നമ്മൾ കണ്ടു. ആധ്യാത്മിക പദം പ്രാപിച്ച ആളിന്റെ ലക്ഷണങ്ങള് ഭഗവാൻ വിവരിച്ചു. ഭഗവാനിൽ ശരണാഗതി ചെയ്യുന്നവർക്ക് ഈ ത്രിഗുണങ്ങളെയും മായയും എല്ലാം ജയിക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കി. ഈ ഭൗതികതയിൽ നിന്ന് മുക്തനായാല് ആധ്യാത്മിക ലോകത്ത് എത്താം. ഭക്തി യോഗം കൊണ്ട് നമ്മൾ ശുദ്ധ സത്വഗുണത്തിൽ എത്തണം, അല്ലെ? ഇപ്പോ വൈദിക ജ്ഞാനത്തിന്റെ പരമലക്ഷ്യം എന്താണ്? ഈ ഭൗതിക ലോക ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടുക, ഭഗവാൻ കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടണം. എന്നാലേ വേറൊരു മാർഗമില്ല. അപ്പോ ഇന്നത്തെ അധ്യായം പുരുഷോത്തമ യോഗം. ഉത്തമ പുരുഷൻ ആരാ? ഭഗവാൻ തന്നെ. ആ പുരുഷോത്തമനെ നമ്മൾ അറിയാനുള്ള മാർഗമാണ്. പിന്നെ മാത്രമല്ല, ഈ ഭൗതിക ലോകത്തിന്റെ ഒരു ചിത്രം ഇവിടെ നമുക്ക് ഭഗവാൻ വിവരിക്കുന്നുണ്ട്. അത് നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. 1-ാമത്തെ ശ്ലോകം ഭഗവാനാ പറയണേ. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്നറിയുന്നവനത്രേ വേദജ്ഞൻ. വേരുകൾ മേൽപോട്ട് ശാഖകൾ കീഴ്പോട്ടുമായിട്ട് ഒരു വൃക്ഷം, അത് നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ, അല്ലെ? ചിലപ്പോ വെള്ളത്തിൽ ചായ നിഴലായിട്ട് ചിലപ്പോ അങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അതല്ലാതെ ഇങ്ങനെ ഒരു വൃക്ഷം, അശ്വത്ഥം എന്ന് പറഞ്ഞ ആൽമരം, അതിന്റെ ഇലകള് വേദമന്ത്രങ്ങളാണത്രേ. ഈ വൃക്ഷം എന്താണ് എന്ന് ശരിയായി മനസ്സിലാക്കുന്നവനാണ് വേദജ്ഞൻ. എന്ന് വെച്ചാൽ ജ്ഞാനി, അറിവുള്ളവൻ എന്ന് പറയാണ് ഭഗവാൻ. ഭൗതിക ബന്ധങ്ങളെ ഒരു അരയാൽ വൃക്ഷത്തിനോട് ഉപമിച്ചിരിക്കുകയാണ് ഇവിടെ. കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ച് ഈ വൃക്ഷത്തിന് നാശം ഉണ്ടാവില്ല. ഒരു ശാഖയിൽ നിന്ന് ഇങ്ങനെ മറ്റൊന്നിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. നമ്മൾ ഓരോരോ ജന്മങ്ങൾ എടുക്കുക. ഭൗതിക ലോകമാകുന്ന വൃക്ഷത്തിന് അതിരില്ല, നോക്കെത്താത്ത ദൂരം ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ഇതിൽ ആസക്തരായവർക്കോ അവർക്ക് മോചനം ഉണ്ടാവില്ല. ഇതിന്റെ ഇലകള് വേദങ്ങളാണ്, അറിവാണ്. ഈ വൃക്ഷത്തെ മനസ്സിലാക്കുന്നവനാണ് വേദജ്ഞൻ എന്ന്. ഇപ്പോ നമ്മളൊരു മാവിന്റെ നിഴല് വെള്ളത്തിൽ കണ്ടിട്ട് ആ വെള്ളത്തിൽ ചാടിയാൽ നമുക്ക് മാങ്ങ പറിക്കാൻ പറ്റില്ല. അതുപോലെയാണ് ഈ ഭൗതികതയിൽ നിന്ന് നമുക്കൊന്നും ലഭിക്കില്ല.
ഇവിടെ ഒരു കാൽപ്പനികമായിട്ടുള്ള ഒരു വൃക്ഷം പറയാണ് ഭഗവാൻ. അത് ആധ്യാത്മിക ലോകത്ത് ശരിയായ ഒരു വൃക്ഷമുണ്ട്, അതിന്റെ ഒരു ഛായ അല്ലെങ്കിൽ ഒരു റിഫ്ലക്ഷൻ, ഒരു നിഴല്, അതാണ് ഇവിടെ ഈ ഭൗതിക ലോകത്തില് തലകീഴായ വൃക്ഷം എന്ന് ഭഗവാൻ പറഞ്ഞത്. ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചേക്കാം. വേദ പഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി അറിയുകയാണെന്ന് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കുന്നു. അപ്പൊ വേദങ്ങളെ കുറിച്ച് എന്താ പറയണേ, ഭക്തിയോഗം മാത്രം മതിയോ എന്ന് ചോദിക്കുകയാണെങ്കിൽ വേദ പഠനത്തിന്റെ ഉദ്ദേശം തന്നെയാണ് ഈ അധ്യായം നമുക്ക് പറഞ്ഞു തരുന്നത്. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകും. നമുക്ക് എന്തേ വേണ്ടൂ? ഭഗവാനില് കൃഷ്ണപ്രേമം ഉദിക്കണം, അല്ലെ? അങ്ങനെ ഭഗവാനായിക്കൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ ഹിതത്തിനായിട്ട് ചെയ്യാനും സാധിക്കണം. അത്രേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ഒരു അരയാൽ വൃക്ഷം എന്ന് പറഞ്ഞാല് അതിങ്ങനെ വളരും തോറും അതിന്റെ വേരുകൾ കീഴ്പോട്ട് ഇറങ്ങി മണ്ണിൽ ഉറയ്ക്കും, വീണ്ടും അത് വിസ്തൃതമായിട്ട് വളരും. അങ്ങനെ ഒരു മരം തന്നെ കിലോമീറ്ററുകളോളം പടർന്നു വളരും. അതാ ഈ ആൽമരത്തിന്റെ പ്രത്യേകത, അല്ലെ? വേരൂന്നും അതിന് കീഴ്പോട്ട് വേരുകൾ വന്ന് മണ്ണിലൂന്നി വീണ്ടും അതൊരു വൃക്ഷത്തിന്റെ തോതിൽ വളരും. രണ്ടാമത്തെ ശ്ലോകം. അധശ്ചോർദ്ധം പ്രസൃതാസ്തസ്യ ശാഖ ഗുണപ്രവൃദ്ധാ വൃഷയപ്രവാല അധശ്ച മൂലാന്യനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. അപ്പൊ ഈ വൃക്ഷത്തിന് എങ്ങനെയാണ് പോഷണം ലഭിക്കുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കൊണ്ടാണ് ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത്. അങ്ങനെ ഇതിന്റെ വേരുകള് മേലോട്ടും പോകുന്നുണ്ട്, കീഴ്പോട്ടും വരും, അല്ലെ? നമ്മൾ ശരിക്കുള്ള അശ്വത്ഥ വൃക്ഷത്തിന് കീഴ്പോട്ട് വേരുകൾ ഇറങ്ങി മണ്ണിൽ ഊന്നി വീണ്ടും അങ്ങനെ ഇതിനുമുണ്ട് ഇങ്ങനെ കീഴ്പോട്ട് തലകീഴായ വൃക്ഷമാണെങ്കിലും അതിൽ നിന്ന് വേരുകൾ കീഴ്പോട്ട് ഇറങ്ങി ഈ ഭൗതികതയിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്ന ഈ വൃക്ഷത്തിന്റെ ശാഖകള് ഉണ്ട്. ശാഖകൾ എന്ന് പറയണത് നമ്മൾ ഇങ്ങനെ മാറി മാറി ജന്മങ്ങൾ എടുക്കണത് ഇതാണ് ഉദ്ദേശിക്കണത്. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണ്. ഓരോ മനുഷ്യനും നമ്മളൊക്കെ ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്ന കർമ്മങ്ങള് അതാണ് ഈ വേരുകളെ ഉറപ്പിച്ചു നിർത്തുന്നത്. ഈ ഭൂമി ഭൗതികതയില് താഴോട്ടിറങ്ങുന്ന വേരുകള്, ആ വേരുകള് ഈ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവയാണ് എന്ന് ഭഗവാൻ പറയാണ്. ഇപ്പോ നമ്മള് ഇവിടെ പെർമനന്റ് ആയിട്ട് വന്നവരല്ല, അല്ലെ? ഒരു റെന്റഡ് വാടക വീട്ടിൽ വന്നിരിക്കുകയാണ് നമ്മള്. ഹൗസ് ഓണർ എപ്പോഴാണോ എവിക്ഷൻ നോട്ടീസ് തരണേ അപ്പോഴും നമ്മൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോണം. അത്രയേ ഉള്ളൂ നമുക്ക്. അതല്ലെങ്കിൽ വേറൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഹോട്ടലിൽ ഇപ്പൊ നമ്മളൊരു റെന്റഡ് റൂം കുറച്ച് ദിവസത്തേക്ക് എടുത്തു എന്ന് വിചാരിക്കാം. അപ്പൊ നമ്മൾ പറയാണ്, ഇവിടുത്തെ പെയിന്റ് ഇങ്ങനെയല്ല വേണ്ടേ, ഫർണിച്ചർ ശരിയായില്ല എന്ന് പറഞ്ഞ് അതൊക്കെ മാറ്റാൻ ശ്രമിക്കുക. ശരിയായ വീടാണ് എന്ന് കരുതി നമ്മൾ കഷ്ടപ്പെടുകയാണ്, വിഡ്ഢിത്തമാണ്. ഏതാണ്ട് അതുപോലെ തന്നെയാ ഇപ്പൊ ഇവിടെ ഭൗതികതയിൽ വന്ന നമ്മളും ചെയ്യണത്. ഇത് നമ്മുടെ ശാശ്വത സ്ഥാനമാണെന്ന് കരുതിയ നമ്മൾ ഈ പ്രവർത്തനമൊക്കെ ചെയ്യണത്. ഏതാണ് ആത്യന്തിക ലക്ഷ്യം എന്ന് നമ്മൾ അറിയണം. ഈ ഭൗതികത എന്ന് പറയണത് സ്ഥിരമല്ല. നമ്മൾ കുറച്ചു കാലം ഇവിടെ വസിക്കാൻ വന്നവര് മാത്രമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോ ത്രൈഗുണ്യ വിഷയാവേദ നിസ്ത്രൈഗുണ്യ ഭവാർജുന എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. വേദ പഠനമൊക്കെ ഭൗതിക ലോകത്തില് വ്യവഹരിക്കാൻ വേണ്ടി ഉദകരിക്കും. എന്നാല് നീ അതിൽ നിന്നൊക്കെ ഉയരണം അർജുന എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അരയാൽ വൃക്ഷത്തിന്റെ മുകളിലെ ശാഖകൾ എന്ന് പറഞ്ഞാല് ഇപ്പോ ഇത് വരുന്നത് ഏതാണ്ട് ബ്രഹ്മലോകം അല്ല സത്യലോകത്തിൽ നിന്നാണ് ഇതിന്റെ വേരുകൾ പുറപ്പെടുന്നത്. വേര് എവിടുന്നാ വരണേന്ന് നമുക്ക് കൃത്യമായി കാണാൻ പറ്റില്ല, എന്നാലും അങ്ങനെ വേണം കരുതാൻ. പിന്നെ അതിന്റെ ഈ മുകളിലെ ശാഖകളില് ദേവന്മാര്, ഗന്ധർവന്മാര് തുടങ്ങിയവരൊക്കെ വസിക്കുന്നുണ്ടാവും. അതായത് നമ്മൾ ഗോലോക ചാർട്ടിൽ കണ്ടു 7-14 ലോകങ്ങള്.
അപ്പൊ ഉപരിലോകങ്ങളിലൊക്കെ ദേവന്മാര്, ഗന്ധർവന്മാര് തുടങ്ങിയവര് തന്നെയാ. പിന്നെ സുഖദുഃഖ അനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന രാഗദ്വേഷങ്ങളാണ് ഇതിന്റെ തായ് വേരുകള്. സകാമകർമ്മങ്ങള് വേരുകളായിട്ട് താഴോട്ടും വരുന്നുണ്ട്. ഈ കാമന ഫലേച്ഛയോടെ ചെയ്യുന്ന കർമ്മങ്ങളാണ് ഈ അശ്വത്ഥത്തിന്റെ താഴോട്ട് ഇറങ്ങുന്ന വേരുകള് എന്ന് പറയണത്. ആ വേരുകളാണ് നമ്മളെ ഭൗതികതയിൽ ബന്ധനസ്ഥരാക്കി ഇടുന്നത്. അത് വേര് താഴോട്ട് വന്ന് മണ്ണിൽ ഉറച്ചു പോകും. അതാ അതിന്റെ സ്വഭാവം അല്ലേ. 3ഉം 4ഉം ശ്ലോകങ്ങള്. ന രൂപമസ്യേഹ തഥോപലഭ്യതേ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യഥ പ്രവൃത്തി പ്രസിദ്ധ പുരാണി. എന്താ പറയണേ? ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. ഇതൊരു ഇമാജിനറി ആണ് അല്ലെ, കാൽപ്പനികമാണ്. ഇത് വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യ പദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. ഇങ്ങനൊരു വൃക്ഷം, തലകീഴായ വൃക്ഷം ഇവിടെ കാണാൻ പറ്റില്ല അല്ലേ. ഇത് യഥാർത്ഥത്തിൽ എന്താണ്? ആധ്യാത്മിക ലോകത്തില് ഒരു വൃക്ഷമുണ്ട് എന്ന് വിചാരിക്കാം. അതിന്റെ ഒരു ഇമേജ് അല്ലെങ്കിൽ ഒരു എന്താ പറയാ, അതിന്റെ ഒരു ഛായ, നിഴല് മാത്രമാണ് ഈ ഭൗതികതയിൽ കാണുന്നത്. എല്ലാം അങ്ങനെയാണ്. ആധ്യാത്മിക ലോകത്തിന്റെ ഒരു നിഴല് തന്നെയാണ് ഈ ഭൗതിക ലോകവും. ഇവിടെയുള്ളത് ഒന്നും സത്യമല്ല, എല്ലാം മായയാണ്. എന്നാൽ സത്യമായിട്ടുള്ളത് ആധ്യാത്മികതയിലാണ് എല്ലാം. അവിടെ ആർക്കും എന്താ പറയാ, ജനിമൃതികളില്ല അല്ലെ, പ്രായമാവില്ല, എല്ലാം അവിടെ ശാശ്വതമാണ്, ഒരേപോലെ. ഇവിടെ എന്താ, ജനിക്കണം അല്ലെ, വളരണം, പിന്നെ കുറെ കർമ്മങ്ങളൊക്കെ ചെയ്യണം, പിന്നെ പ്രത്യുൽപാദനം, പിന്നെ ക്ഷയം, പിന്നെ മരണം. എന്നാല് ആധ്യാത്മിക ലോകത്ത് ഇതൊന്നുമില്ല, എന്നും ഒരേപോലെയാണ്. അപ്പൊ ആധ്യാത്മിക ലോകത്തിന്റെ ഒരു റിഫ്ലക്ഷൻ മാത്രമായിട്ടുള്ള ഈ ഭൗതിക ലോകം, നമ്മൾ ജീവിക്കുന്ന ലോകം, അതിനെ അതുപോലെ കാണണം. ഈ ഭൗതികതയുടെ നിരർത്ഥകത നമ്മൾ എപ്പോഴും ഓർക്കണം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞേ? വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. അപ്പൊ ഇതിനെ മുറിക്കാൻ പറ്റും നമുക്ക്. എന്തുകൊണ്ടാ മുറിക്കുക? വിരക്തി എന്നുള്ള വാളെടുക്കണം, അപ്പോഴേ അതിനെ മുറിക്കാൻ പറ്റുള്ളൂ. അപ്പൊ വിരക്തി എന്ന് പറഞ്ഞാൽ എന്താ? ഈ ഭൗതികതയോടുള്ള അറ്റാച്ച്മെന്റ് തന്നെ, അത് ഇല്ലാതാവുക. ഈ ഭൗതിക ആസക്തി കുറയ്ക്കുക, ഭൗതികതയോട് വിരക്തി വരിക. അങ്ങനെ രാഗങ്ങൾ ഉണ്ടാവാതെ, ഒന്നിലും ആഗ്രഹമില്ലാത്ത ഒരവസ്ഥ ഉണ്ടാവുക. അങ്ങനെ ദൃഢനിശ്ചയത്തോടെ ആ വിരക്തിയാകുന്ന വാള് കൊണ്ട് ഇതിനെ ഛേദിച്ചു കളയാൻ പറ്റും ഈ മരത്തിനെ. എന്നിട്ട് എന്ത് വേണം? എവിടെ ചെന്നാലാണോ പിന്നെ നമുക്ക് തിരിച്ചു വരവില്ലാത്തത്, ആ പദം പോകാം, ആ ദിവ്യ പദം പോകാം. എവിടെയാ? നമ്മുടെ സ്വധാമമുണ്ട് അല്ലെ, അവിടെന്ന് നമ്മൾ ഇവിടെ വാടക വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോ ആ സ്വധാമം, അവിടെ ചെന്നാൽ പിന്നെ നമുക്ക് തിരിച്ചു വരേണ്ടതില്ല, ആ ദിവ്യ പദം പോകാം. എന്നിട്ടോ സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അവിടെ അല്ലെ കൃഷ്ണലോകം പൂകിയിട്ട് ആ പ്രഭു ശ്രീകൃഷ്ണന് സ്വയം നമ്മൾ സമർപ്പിതരാവുക, അത്രേ വേണ്ടൂ. പിന്നെ നമുക്ക് ശാശ്വതമായിട്ടുള്ള ആനന്ദാണ്, അതാണ് നമ്മുടെ ശാശ്വത വാസസ്ഥലം. അത് നമ്മൾ അറിയണം. അപ്പോ ഈ വൃക്ഷം അതല്ലാതെ ഒരു തരത്തിലും ഈ വൃക്ഷം നശിക്കാൻ പോണില്ല. അസംഗമാകുന്ന വിരക്തിയാകുന്ന ആ വാളുകൊണ്ട് ദൃഢനിശ്ചയത്തോടെ വിരക്തിയിൽ നിൽക്കണം. എന്നിട്ട് അതാകുന്ന വാളുകൊണ്ട് മാത്രമാണ് ഈ വൃക്ഷത്തെ ഛേദിച്ചു കളയാൻ സാധിക്കുള്ളൂ. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിലും, ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലും എത്താം, പിന്നെ ഭഗവാനിലും. അപ്പൊ നമ്മള് കണ്ടു, ഗോലോക ചാർട്ടൊക്കെ കണ്ടപ്പോ ഗർഭോദകശായി വിഷ്ണുവിന്റെ
നാഭിയിൽ നിന്ന് താമര വരുന്നുണ്ട്. അതില് ബ്രഹ്മദേവൻ അതിലാണ് വന്നത്. അപ്പോ അതാ പറയണേ. ഇപ്പൊ ഞാൻ എൻ്റെ പിതാവിന്റെ പുത്രൻ, അതുപോലെ പിതാവ് മറ്റൊരാൾ മുത്തച്ഛന്റെ പുത്രൻ, അങ്ങനെ നമ്മൾ പിന്നോട്ട് നോക്കി പോവുകയാണെങ്കിൽ ബ്രഹ്മാവിലെത്തും. ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിന്റെ അതിലും മുകളില് ഭഗവാൻ കൃഷ്ണൻ ഉണ്ട്. അങ്ങനെ നമ്മൾ ആ അറ്റം, അതിന്റെ അപ്പുറത്തേക്കില്ല അല്ലേ? ഭഗവാനാണ് ആദിമൻ. ഇവിടെ അന്വേഷണം അവസാനിക്കും. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ടുവേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാൻ. ഭഗവാനെ അങ്ങനെയൊന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല അല്ലേ? ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം വേണം. അതായത് സത്സംഗം വേണം. ഭക്തരുമായിട്ട് സഹവാസം നമുക്ക് ഉണ്ടാവണം. അപ്പോഴവരാണ് പറഞ്ഞു തരിക അല്ലെ, ഈ വൃക്ഷത്തിന്റെ ആരംഭം അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ആരംഭം എവിടെ നിന്നാ? ഭഗവാൻ തന്നെയാണ് ഈ വൃക്ഷത്തിന്റെ ആരംഭം എന്ന് പറയുന്നത്. അതറിഞ്ഞ ഒരാൾ ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അതറിയണം അല്ലെ? ശരിയായിട്ടുള്ള ആ വൃക്ഷം ആധ്യാത്മിക ലോകത്തിലുണ്ട് എന്നറിഞ്ഞിട്ട് ഈ മായികമായ നിഴലിനോട് ആസക്തരാവാതെ, അതായത് ഈ ഭൗതിക ലോകത്തോട് ആസക്തരാവാതെ ഒരാൾക്ക് ജീവിക്കാൻ സാധിക്കണം. എന്നാൽ മാത്രാണ് ഭഗവത് ധാമത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാനും ആ ഭഗവാനെ ശരണാഗതി ചെയ്യാനും സാധിക്കുള്ളൂ. അപ്പൊ മാത്രമാണ് നമുക്ക് പരമമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ആനന്ദം നമുക്ക് കിട്ടാൻ പോകുന്നുള്ളൂ. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാൻ കഴിയും. അപ്പോഴാണ് അല്ലെ ഗോലോക വൃന്ദാവനം എന്നുള്ള ആ ഭഗവത് ധാമത്തിനെ കുറിച്ചൊക്കെ നമ്മൾ കണ്ടു. അപ്പോ ഭഗവാനെ എങ്ങനെയാണ് നമ്മൾ പരിപൂർണമായിട്ട് അറിയേണ്ടത് എന്ന് ഗുരുക്കന്മാരിൽ നിന്ന്, ഭക്തന്മാരിൽ നിന്ന് എല്ലാം മനസ്സിലാക്കിയിട്ട് ഈ മായാവൃക്ഷത്തോട് ബന്ധനമില്ലാതെ ജീവിക്കാൻ സാധിക്കണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ വൃക്ഷത്തില് എത്താൻ പറ്റുള്ളൂ. അനാസക്തരായിട്ട് ഈ ഭൗതിക വൃക്ഷത്തെ ഛേദിക്കണം എന്നാ, അപ്പോൾ നമുക്ക് ഭഗവാനെ ലഭിക്കും. ഭഗവാനെ നേടുന്നത് വഴിയും ഈ വൃക്ഷത്തിനെ ഛേദിക്കാൻ പറ്റും. മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. മായയെ ജയിച്ചാൽ തന്നെ നമുക്ക് ഈ ഭൗതികതയിൽ നിന്ന് കരകയറാം. ത്രിഗുണാതീതരാവണം എന്ന് നമ്മൾ 14-ാം അധ്യായത്തിൽ നമ്മൾ പഠിച്ചു അല്ലേ? ത്രിഗുണങ്ങളെയും അതിക്രമിച്ച് വാസുദേവാവസ്ഥയിൽ എത്തണം എന്ന് പറഞ്ഞു. അപ്പോ ആ ത്രിഗുണാതീതരായിട്ടുള്ള അവസ്ഥയിലുള്ളവർക്കൊക്കെയാണ് ഇത് സാധ്യമാവുള്ളൂ. 5-ാമത്തെ ശ്ലോകം. നിർമാനമോഹാജിത സംഗദോഷ അധ്യാത്മനിത്യാ വിനിവൃത്തകാമ ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സഞ്ജൈർഗച്ഛന്ത്യമൂഢാ പദമവ്യയം തത്. 3 കാര്യങ്ങള്: മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്നറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. ആർക്കാണ് ഈ പരമമായ ശാശ്വത സാമ്രാജ്യം ലഭിക്കുന്നത്? മിഥ്യാഭിമാനം ഇല്ലാതെ ഇരിക്കണം, മായാമോഹങ്ങളൊന്നും വേണ്ട, ദുർജനങ്ങളുമായിട്ട് സംസർഗം അരുത്. അങ്ങനെ ഇതൊക്കെയും ദോഷകരമായ കാര്യങ്ങൾ അതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതിരിക്കുക. പലതും ഉണ്ടാവില്ലേ, വിഷയസുഖങ്ങൾ പലതും അനുഭവിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അതിലൊന്നും നമ്മൾ പെട്ടുപോകരുത്. അപ്പൊ സനാതന തത്വം എന്താണ്? ആ പരമസത്യം തന്നെ, ഭഗവാൻ തന്നെ. ആ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായിട്ട്, സുഖം വന്നാ വലിയ തുള്ളിച്ചാടുകയല്ല, ദുഃഖം വന്നാ തകർന്നു പോവാ, അങ്ങനെയൊന്നും വേണ്ട. അതൊക്കെ ഇങ്ങനെ ആഗമാ പായിനോ അല്ലേ, വരും പോകും. അതിലൊന്നും ഇത്ര വിഭ്രാന്തരാവേണ്ട കാര്യമില്ല. അങ്ങനെ ആ സുഖദുഃഖങ്ങളെയും ജയപരാജയങ്ങളെയും എല്ലാം ദ്വന്ദ്വത്തിനെയും ഒരേപോലെ നിലയിൽ കണ്ടുകൊണ്ട് അതിനെ അഭിമുഖീകരിക്കണം. അങ്ങനെ വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്നറിയാവുന്നവർ, എങ്ങനെയാണ് ഭഗവാനിൽ ശരണാഗതി ചെയ്യേണ്ടത് എന്നറിഞ്ഞ് അങ്ങനെ അറിയുന്നവര് പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് പരമമായിട്ടുള്ള ശാശ്വത സാമ്രാജ്യം ലഭിക്കുക. പരമദിവ്യോത്തമ പുരുഷനാണ് പ്രകൃതിക്ക് അധീശൻ.
നമ്മളൊക്കെയോ പ്രകൃതിക്ക് അധീനരാണ്. അഹങ്കാരജന്യമായ വിഭ്രാന്തിയിൽ നിന്ന് മുക്തനായിട്ട് ഭഗവാനിൽ ആത്മാർപ്പണം ചെയ്യണം. അല്ലെ, ഞാൻ വലിയ കേമൻ എന്നൊക്കെയുള്ള, ഞാനാണ് ഇവിടെ എല്ലാം ചെയ്യണത് എന്നൊക്കെയുള്ള അഹങ്കാരജന്യമായ വിഭ്രാന്തി, അതിൽ നിന്നൊക്കെ മുക്തരാവണം. എന്നിട്ടോ ഭഗവാനെ ആത്മാർപ്പണം ചെയ്യണം. മായയിൽ നിന്നാണ് ഈ മിഥ്യാഭിമാനങ്ങളൊക്കെ ഉണ്ടാവണത്. ഞാനാണ് ഇതിന്റെ എല്ലാം ഉടമസ്ഥൻ എന്നൊക്കെയുള്ള മിഥ്യയായിട്ട്, എന്റേതായിട്ട് ഒന്നും ഇല്ല അവിടെ. ഭഗവാൻ ഇല്ലെങ്കിൽ ഞാനില്ല പിന്നെ, അല്ലേ? ഒന്നും ചെയ്യാം, ഒരു വിരൽ അനക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അപ്പോ ഇവിടെ കുറച്ചു നാള് മാത്രം താമസിച്ചു മടങ്ങേണ്ടവരാണ് നമ്മള്. നമുക്കാണ് ഈ അഹന്ത, മമത ഒക്കെ വെച്ച് നടക്കണത്, അല്ലെ? എന്റേതാണ്, ഞാനാണ് കേമൻ, മറ്റേ ആളോട് വെറുപ്പ്, ശത്രുത, അല്ലെ? അപ്പൊ അതെല്ലാം നീങ്ങണം. ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ മുക്തി കിട്ടണം. അപ്പോഴാണ് ജ്ഞാനം പൂർണ്ണമാവുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്യാൻ സാധിക്കും. ഞാൻ ഭഗവാന്റെ അംശമാണ് എന്നുള്ള ബോധം അപ്പോഴുണ്ടാവും. അല്ലെങ്കിലും അത് ഉണ്ടാവണം, അല്ലെ? ഭഗവത് അംശമാണ് നമ്മള്. നമ്മളുടെ കടമ എന്താണ്? ഭഗവത് സേവനമാണ് നമ്മുടെ കർത്തവ്യം. നമ്മൾ ഭഗവാന്റെ നിത്യദാസരാണ്. അത് മറന്നു പോകരുത്. ഭഗവാന്റെ സേവനം മറന്ന ജീവിതം, മായാമോഹം, ദുസ്സംഗം, ഇതെല്ലാം ഒഴിവാക്കണം. 6-ാമത്തെ ശ്ലോകം. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക യദ്ഗത്വാ ന നിവർത്തന്തേ തഥാമ പരമം മമ. ഭഗവാന്റെ ധാമത്തെ പറ്റി നമുക്ക് പറഞ്ഞു തരികയാണ്. മക്കളെ, ഇങ്ങോട്ട് വരൂ വേഗം, ഇതാണ് എന്റെ ധാമത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു തരികയാണ്. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. അപ്പൊ അവിടെ നമ്മുടെ ഈ ഭൗതിക ലോകം 7 ഔട്ടർ കവറിങ്ങോട് കൂടിയിട്ടാ. അവിടെ ഇരുട്ട് മാത്രാണ്, അല്ലെ? എന്നാ ആധ്യാത്മിക ലോകങ്ങളില് അവിടെ സൂര്യന്റെയോ ചന്ദ്രന്റെയോ അഗ്നിയുടെയോ വൈദ്യുതിയുടെയോ ഒന്നും ആവശ്യമില്ല. അതൊന്നുമല്ല അവിടെ പ്രകാശം പരത്തുന്നത്. ഭഗവാൻ ഉണ്ടെങ്കിൽ അവിടെ പ്രകാശമുണ്ട്, അല്ലെ? ഭഗവാൻ തന്നെ ജ്യോതി സ്വരൂപനാണ്. അവിടെ പിന്നെ വേറൊരു സൂര്യന്റെയോ ഒന്നും ആവശ്യമില്ല. അതാണ് മക്കളെ എന്റെ ധാമം എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ് നമുക്ക്. നമ്മളെ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്തിക്കണം എന്നുള്ളത് നമ്മളെക്കാൾ കൂടുതൽ ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, മക്കളെ, ഇതാണ് അവിടെ വന്നു കഴിഞ്ഞാല്, അവിടെ ചെന്നെത്തിയാല് പിന്നെ ഈ ഭൗതിക ലോകത്തേക്ക് നിങ്ങൾ മടങ്ങേണ്ടതില്ല മക്കളെ എന്ന് പറഞ്ഞു തരികയാണ്. അപ്പൊ ഭഗവാന്റെ വാസസ്ഥലത്തെ ഗോലോക വൃന്ദാവനത്തെ പറ്റി പറഞ്ഞ് തരികയാണ് നമുക്ക്. ആധ്യാത്മിക ലോകത്ത് സ്വാതന്ത്ര്യത്തോടെ നിങ്ങൾക്ക് വസിക്കാം. പിന്നെ എന്തിനാ നിങ്ങൾ ഈ ഭൗതികതയിൽ കഷ്ടപ്പെടുന്നത്? പരമധാമം പ്രാപിക്കാൻ ഭഗവാനിൽ ആത്മസമർപ്പണമല്ലാതെ മറ്റൊരു വഴിയില്ല. സഹസ്രദള പത്മത്തില്, അല്ലെ, ഭഗവാൻ ലീലയാടാണ്. ഗോലോക വൃന്ദാവനം നമ്മൾ കണ്ടു. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇനീഷ്യലി നമ്മൾ ചെയ്യണം കോൺസ്റ്റന്റ്ലി ചാൻറ്റ് ഹരേ കൃഷ്ണ, അല്ലെ? തദ്ധാമ പ്രവേശനത്തിന് അർഹത നേടുക. ഇത് ദേവീധാമമാണ് നമ്മളുടെ ഭൗതിക ലോകം. പിന്നെ മുകളില് കൈലാസം, ഹരിധാമം ഒക്കെ ഉണ്ട്. വിഷ്ണുവിന്റെ ലോകം അതിലും ഉപരിയായിട്ട്, അല്ലെ, വൈകുണ്ഠം, അതിനും മുകളില് ഗോലോകം, പ്രകാശമയമായത്, അല്ലെ? ബ്രഹ്മജ്യോതിസ് ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഭൗതിക ലോകത്തിന്റെ യഥാർത്ഥ സ്വഭാവം ഇരുട്ടാണ്, നമുക്കറിയാം. അപ്പോ ആ ഇരുട്ടിനെയൊക്കെ മാറ്റണം. ഭയം, ടെൻഷനാണ് ഈ കുണ്ഠം എന്ന് പറഞ്ഞ ഈ ഭൗതികത. വൈകുണ്ഠം എന്ന് പറഞ്ഞ അവിടെ സന്തോഷം മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. 7-ാമത്തെ ശ്ലോകം. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. ഇതൊരു പ്രധാന ശ്ലോകമാണ്. ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകള്. നമ്മള് ബദ്ധാത്മാക്കളാ. മുക്താത്മാക്കൾ എന്ന് പറഞ്ഞാല് അവര് ഗുണാതീതര്, മായാതീതരായിട്ട്, അവര് പരമ ശുദ്ധ ഭക്തരായിട്ടുള്ളവര്, അവര് ആധ്യാത്മിക ലോകപ്രാപ്തിക്ക് അർഹതയുള്ളവരായിരിക്കും.
അവര് അവര് മുക്താത്മാക്കള് എന്ന് പറയാം. നമ്മൾ ബദ്ധാത്മാക്കളാണ്, ബദ്ധരായ ജീവസത്തകളാണ്. അപ്പോ ബദ്ധമായ ജീവിതാണ് നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ മനസ്സ് ആറാമത്തെ ഇന്ദ്രിയം, മനസ്സ് അന്തരേന്ദ്രിയം, മറ്റ് പഞ്ചേന്ദ്രിയങ്ങള് വേറെയുണ്ട്. അങ്ങനെ മനസ്സുൾപ്പെടെ 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. പ്രകൃതി സ്ഥാനി കർഷതി എന്നാ പറയണത്. കഷ്ടപ്പെടുകയാണ് നമ്മളിവിടെ, അല്ലേ? അപ്പൊ ഭഗവാന് വിഷമുണ്ട്, എന്റെ മക്കൾ ഇവിടെ കഷ്ടപ്പെടുന്നു എന്ന്. അപ്പോഴാ പറയണേ, നിങ്ങളും തിരിച്ചു വരൂ, എന്റെ ധാമത്തിലേക്ക് വരൂ എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പൊ ഇവിടെ ജീവസത്തകളുടെ വിവരം നൽകുന്ന ശ്ലോകം ഏതാണ്? 7ാമത്തെ ശ്ലോകം, അല്ലെ? മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. സനാതനരാണ് നമ്മള്, ശാശ്വതമായിട്ടുള്ള അംശമാണ് നമ്മൾ ഭഗവാന്റെ. അങ്ങനെ ഈ ലോകത്തുള്ള ബദ്ധരായ സകല ജീവസത്തകളും ഭഗവാന്റെ ശാശ്വത അംശങ്ങൾ തന്നെയാണ് എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരികയാണ്. അപ്പൊ നമ്മൾ ബദ്ധമായ ജീവിതാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോ 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്യാണ്. അപ്പോ ഇവിടെ എപ്പോഴും എത്ര ദുഃഖമുണ്ടോ അത്രയ്ക്കും തന്നെയാണ് സുഖം വരുമ്പോഴും ഉണ്ടാവുക, അല്ലെ? ഇവിടെ ഏത് വിധേനയും ഇവിടെ പ്രയാസങ്ങളാണ് ഉണ്ടാവുക. ധനസമ്പത്ത് ഉള്ളയാള് ചിലപ്പോ വിചാരിക്കും, ഇവിടെ എനിക്ക് വളരെ സുഖാണ്, പിന്നെ ഞാൻ എന്തിനാണ് ഈ ഗോലോകത്തിലേക്കൊക്കെ പോകുന്നത് എന്ന് കരുതും, അല്ലേ? പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നവര് മൂഢരാണ്. എന്നാൽ ആർക്കറിയാം അടുത്ത ജന്മം നമ്മള് ഏത് ശരീരാണ് നമുക്ക് കിട്ടുകയെന്ന് പറയാൻ പറ്റില്ല, അല്ലെ? അങ്ങനെ ചിന്തിക്കുന്നവര് മിഥ്യാഹങ്കാരത്തിന്റെ കുടുക്കിലുള്ളവരാണ് ചിന്തിക്കുക ഇവിടെയാണ് ഏറ്റവും സുഖം എന്ന് കരുതുന്നത്. ഈ ഭൗതിക ചിന്തയിലേക്ക് ജീവനെ പിടിച്ചിഴക്കുന്നത് എന്താ? മനസ്സാണ്. മനസ്സ് സത്വഗുണത്തിലാകണം, അപ്പോഴാണ് കർമ്മങ്ങൾ നന്നാവുക. ഭഗവാന്റെ അംശമായിട്ടുള്ള നമ്മള് സന്തോഷത്തോടെ ഭഗവാനെ സേവിക്കണം. ഓ, ഭഗവാൻ അറിയാം, അല്ലേ, നമ്മൾ കഷ്ടപ്പാടിലാണെന്ന്. പഴാ പറയണേ, കഠിനാധ്വാനം ചെയ്യാണ് ഇവര് 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ചിട്ട് എന്ന്. സ്വന്തം ധാമത്തെ പറ്റി നമുക്ക് പറഞ്ഞു തരികയാണ്. ഭഗവാന്റെ കാരുണ്യത്താല് നമ്മെ തിരികെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ് ഭഗവാൻ. ഇപ്പൊ ഇവിടെ വെള്ളം, സമുദ്രം, ഭഗവാൻ സമുദ്രമാണെങ്കിൽ നമ്മൾ സമുദ്രത്തിലെ ഒരു തുള്ളി ജലം. അതെ, അതുപോലെ ഇവിടെ ഒരു വിരല് കാണിച്ചിട്ടുണ്ട്, അല്ലെ? വിരല് കൈയിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ആ വിരല് പ്രവർത്തനക്ഷമമാണ്. എന്നാൽ പലർക്കും ചില ഘട്ടത്തിലൊക്കെ വിരല് മുറിഞ്ഞു പോകുന്നുണ്ടാവും. അങ്ങനെ വരുമ്പോ പിന്നെ ആ വിരലിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെ? അതിന്റെ അർത്ഥം എന്താ? ഭഗവാനിൽ നിന്ന് അകന്നു കഴിഞ്ഞാല് നമ്മൾക്ക് പിന്നെ ക്ലേശങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. ഭഗവാനോട് ചേർന്ന് നിന്നാൽ മാത്രമാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അതുപോലെ ഇവിടെ കാണിച്ചിട്ടുള്ളത് അഗ്നി ഇങ്ങനെ ജ്വലിച്ചോണ്ടിരിക്കല്ലേ, ജ്വലിക്കണ ആളിക്കത്തണ അഗ്നിയില് നിന്ന് ഇങ്ങനെ എന്താ പറയാ, തീപ്പൊരികള് പോകുന്നുണ്ട്. ഈ തീപ്പൊരികള് സത്യത്തിൽ അത് തീ തന്നെയാണ്, അഗ്നി തന്നെയാണ് ഈ തീപ്പൊരികള്. പക്ഷേ ഇത് അഗ്നിയിൽ നിന്ന് അകലും തോറും ഇതിന്റെ ചൂടും പ്രകാശവും ഒക്കെ നശിച്ച് അത് ഒന്നിനും കൊള്ളരുതാതെയാവും. അതുപോലെയാണ് നമ്മള്. ഈ അഗ്നി ഭഗവാനാണെങ്കില് ഈ ഭഗവാനിൽ നിന്ന് അകലുന്ന തീപ്പൊരികൾ പോലെ നമ്മൾ ജീവസത്തകള് ഭഗവാനിൽ നിന്ന് അകന്നു പോയാല് നമ്മൾക്ക് പിന്നെ ഒന്നിനും നമുക്ക് വിജയം ഉണ്ടാവാൻ കഴിയില്ല. ഭഗവാനെ നമ്മുടെ ജീവിതത്തിന്റെ സെന്റർ പോയിന്റിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾക്ക് ശ്രേയസ് ഉണ്ടാവുള്ളൂ. അതിനുള്ള ഉദാഹരണങ്ങളാണ് ഇവിടെ കാണിച്ചത്. 8ാമത്തെ ശ്ലോകം. ശരീരം യദവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വര ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനിവാശയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റുഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. ഇപ്പൊ ഈ ഭൗതിക ലോകത്തിൽ വന്ന ജീവസത്തകള് ഒരു ഉദാഹരണം പറഞ്ഞേക്കാം. കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ. ഇപ്പൊ കാറ്റ് ഒരു മുല്ലപ്പൂവിൽ തട്ടിയിട്ട് കാറ്റ് വരികയാണ് എന്നുണ്ടെങ്കിൽ ആ മുല്ലപ്പൂവിന്റെ ഗന്ധം കാറ്റിന് ഉണ്ടാവും. നേരെ മറിച്ച് ഒരു എന്താ പറയാ, ഈ ബോംബെയിലൊക്കെ ഈ ചാലുണ്ട്, അല്ലെ? ഈ എന്താ പറയാ, വെള്ളം ഡ്രെയിനേജ്
അവിടെ തട്ടിയിട്ട് വരണ കാറ്റിനോ നമ്മൾ അതിലേ പോകുമ്പോ മൂക്ക് പൊത്തിയിട്ട് വേണം പോവാൻ. അപ്പോ ആ കാറ്റ് ആ ഗന്ധത്തിനെ വഹിച്ചു കൊണ്ടുപോകുന്നു പോലെയാണ് നമ്മളുടെ ഈ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു എന്നാ പറയണേ. അപ്പൊ നമ്മള് മരിച്ച് നമ്മുടെ ജീവൻ ഇങ്ങനെ ശരീരം വെടിയുമ്പോഴ് അതിന്റെ കൂടെ ഈ പഞ്ചേന്ദ്രിയങ്ങളും ആ കർമ്മ ഫലങ്ങളും എല്ലാം കൂടെ പോകുന്നുണ്ട്. അതാ പറയണേ, കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്നത് പോലെ അത് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യണത്. അപ്പൊ നമ്മൾ ഇപ്പൊ ഇവിടെ നല്ല രീതിയിൽ ജീവിക്കണ്ടേ, എന്നാലല്ലേ സുഗന്ധപൂരിതമായിട്ട് നമ്മൾ മറ്റൊന്നിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഈ ഡ്രെയിനേജിലൊക്കെ തട്ടി വരണ കാറ്റ് പോലെ ദുർഗന്ധപൂരിതമായിട്ടുള്ള കാറ്റായിരിക്കും അല്ലെ. അപ്പൊ അതൊരു ഉദാഹരണം മാത്രമാണ് ഇവിടെ പറഞ്ഞത്. കാറ്റ് ഗന്ധങ്ങളെ വഹിച്ചു കൊണ്ടുപോകുന്ന പോലെ ഒരു ശരീരത്തിൽ നിന്ന് ആ ജീവനെയും ആ കർമ്മവാസനകളെയും ആ സൂക്ഷ്മ ശരീരത്തെയും വഹിച്ചുകൊണ്ട് മറ്റൊരു ശരീരത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ അതാ ഇവിടെ 84 ലക്ഷം യോനികള് ഇവിടെ കാണിച്ചിട്ടുള്ളത് അല്ലേ. നമ്മളിപ്പോ മനുഷ്യ ശരീരത്തിലുണ്ട് എന്ന് വെച്ചാൽ അടുത്തത് അങ്ങനെ ആയിക്കൊള്ളണം എന്നില്ല. ഏത് വേണമെങ്കിലും ആയിട്ട് നമുക്ക് അടുത്ത ശരീരം ലഭിക്കാം. ജനിച്ചവരൊക്കെ മരിക്കും അല്ലേ. ഈ മനുഷ്യ ജീവിതം എന്ന് പറയണത് ഒരു റെയിൽവേ ജംഗ്ഷൻ പോലെയാണ്. എന്താ റെയിൽവേ ജംഗ്ഷൻ പോലെ എന്ന് പറഞ്ഞാല്, ആ ഒരു ജംഗ്ഷൻ ആണെങ്കിൽ അവിടെ നിന്ന് പല സ്ഥലത്തേക്ക് ട്രെയിന് പോകുന്നുണ്ടാവും അല്ലേ. അപ്പോ നമുക്ക് എവിടേക്ക് പോകണം എന്ന് നമുക്ക് തീരുമാനിക്കാം, ടിക്കറ്റ് എടുത്ത് അവിടേക്ക് യാത്ര ചെയ്യാം. അതേപോലെ ഈ മനുഷ്യ ജന്മം നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ചാൻസ് ആണ്, ഒരു അവസരമാണ്. ഇപ്പൊ നമ്മള് മൃഗമായിട്ട് മാറണോ ഇനി അടുത്ത ജന്മം, അതല്ല മനുഷ്യനാവണോ, അതല്ല ദേവീ ദേവന്മാരാവണോ, അതോ സ്വധാമത്തെ തെരഞ്ഞെടുക്കണോ, ഏതാണ് നമുക്ക് തീരുമാനിക്കുക. ഇതിപ്പോ നമ്മളിപ്പോ ഒരു ജംഗ്ഷനിൽ നിൽക്കുകയാണ്, റെയിൽവേ ജംഗ്ഷനിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കണത്. നമ്മളുടെ കയ്യിലാണ്. നമുക്ക് നന്നാവണോ നേരെ ആവാൻ വേണമെന്നുണ്ടെങ്കിൽ പറ്റണ ഒരു അവസരമാണ് എന്ന് ഭഗവാൻ പറയാണ്. ഇപ്പൊ ട്രെയിനില് ടിക്കറ്റ് എടുക്കാതെ കയറിയ ഫൈൻ ഉണ്ടാവും അല്ലെ. അതുപോലെ കർമ്മ നിയമങ്ങളുണ്ട് ഇവിടെ ഭൗതികതയില്. ഭഗവാൻ പറയുന്നുണ്ട് എങ്ങനെ കർമ്മം ചെയ്യണം എന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ കർമ്മം ചെയ്യണം നമ്മള്. അതല്ലെങ്കിൽ നമ്മൾ ഫൈൻ അടയ്ക്കേണ്ടി വരും അല്ലെ, ശിക്ഷാദണ്ഡം അനുഭവിക്കേണ്ടി വരും. ഇപ്പൊ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരുന്നാൽ മാത്രം മതിയോ നമുക്ക്? അപ്പൊ ഭഗവത് അനുഗ്രഹത്താലെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ലഭിക്കുക, എന്നിട്ട് ഇവിടുന്ന് മുക്തരാവണം. അതാ നമുക്ക് വേണ്ടത്. എണ്ണി എണ്ണി കുറയുന്നീതായുസ്സും മണ്ടി മണ്ടിക്കരേറുന്നു മോഹവും അല്ലെ. വിധിച്ചിടുന്ന കർമ്മമൊടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹമൊരിടത്ത്. അങ്ങനെ പൂന്താനം പറഞ്ഞിട്ടുള്ളതാ. അപ്പോ എത്ര നാളുണ്ട് എന്ന് അറിയില്ല ഇനി അല്ലേ ജീവിതം. അപ്പോ ഇപ്പോഴെങ്കിലും കുറെ വൈകിപ്പോയി. നമ്മളൊക്കെ ചെറുപ്പത്തിലേ വേണ്ടതായിരുന്നു, പക്ഷെ കുറച്ച് വൈകിപ്പോയി. എന്നാലും ഇനിയുള്ള സമയെങ്കിലും ഭഗവാന് വേണ്ടി നമ്മൾ ചെലവാക്കണം അല്ലേ. എന്താണ്, കൃഷ്ണം നമാമി കൃഷ്ണം ഭജാമി, അത് പറയാ. അതാവണം നമ്മുടെ മുദ്രാവാക്യം. 9ാമത്തെ ശ്ലോകം. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പറഞ്ഞു. കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ശരീരത്തിൽ നിന്ന് ഒരു ശരീരത്തിൽ നിന്ന് ജീവനെയും മറ്റു സൂക്ഷ്മ ശരീരത്തെയും കൊണ്ട് മറ്റൊരു ശരീരത്തിലേക്ക് മാറുന്നു. അങ്ങനെ നമുക്ക് വേറൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളും അല്ലെ ജീവസത്ത. അപ്പൊ ആ ജീവസത്തയുടെ ഏത് ശരീരാണോ കൈക്കൊണ്ടത് അതിന്റെ മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങള് അത് സ്വീകരിക്കും. എന്നിട്ട് അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിച്ചോണ്ടിരിക്കും, പിന്നെയും പിന്നെയും ജന്മമെടുത്തിട്ട്. അപ്പൊ അതാ ഇവിടെ പറയണേ അല്ലെ. ആ 5 ഇന്ദ്രിയങ്ങള് ഇവിടെ കാണിച്ചിട്ടുണ്ട് അല്ലെ. എന്താണ്, നാവ്, ചെവി, കണ്ണ്, മൂക്ക്, ത്വക്ക്, അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഇവിടെ കാണിച്ചേക്കാണ്. അപ്പൊ നമ്മള് ആത്മാവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ടാ പുനർജന്മത്തിനെ കുറിച്ച് അറിയാത്തത് അല്ലെ. ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, അവയുടെ കർമ്മം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇവയൊക്കെ അനുസരിച്ചാണ്
മറ്റൊരു ജന്മം നമുക്ക് ലഭിക്കുന്നത്. ഹരേ കൃഷ്ണ. 10ാമത്തെ ശ്ലോകം. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാന്യുതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതുതരം ശരീരത്തെയാണ് സ്വീകരിച്ചനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്കറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പോ എങ്ങനെയാണ് ഈ ശരീരം വിട്ടൊരു ജീവാത്മാവ് പോണത്? ഇനിയും ഒരു ശരീരം എങ്ങനെയാണ് കിട്ടുന്നത്, പുനർജന്മം ഉണ്ടാവണത്? ഇതിനെപ്പറ്റി ഒന്നും മൂഢന്മാർക്ക് യാതൊരു ഐഡിയയുമില്ല. കാരണം എന്താ? അവർക്ക് ജ്ഞാനമില്ല, അല്ലെ? അവര് അജ്ഞാനികളാ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ്, അതായത് ജ്ഞാനചക്ഷുസ് തെളിഞ്ഞവർക്ക് ഇതൊക്കെ അറിയാൻ പറ്റും, അല്ലെ? നമ്മളിപ്പോ ഏതെല്ലാം തരത്തില് കർമ്മം ചെയ്യണം, എന്തെല്ലാം കർമ്മം ചെയ്താല് അതിന്റെ പ്രഭാവം അനുസരിച്ച് മേന്മയിലേക്ക് പോകാൻ പറ്റും, അതല്ല തിന്മയിലേക്ക് എങ്ങനെയൊക്കെ ചെയ്താൽ പോകാൻ പറ്റും എന്നൊക്കെ ഒരു ജ്ഞാനി മനസ്സിലാക്കും, അതേ രീതിയിൽ പ്രവർത്തിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു ശ്രേഷ്ഠ ജന്മമായിരിക്കും അടുത്തത് കിട്ടുക. അതല്ല അവർക്ക് ചിലപ്പോ ഈ ജന്മത്തിൽ തന്നെ ഭഗവത് ധാമം പോകാനുള്ള ചാൻസും കിട്ടിയേക്കാം. അപ്പൊ അതാണ് ഇവിടെ പറയണത്. ജീവാത്മാവ് എങ്ങനെയാണ് ശരീരം വിട്ടു പോവുക എന്നറിയില്ല. ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതു തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുക എന്നും മൂഢന്മാർക്ക് അറിയാൻ സാധിക്കില്ല. ബുദ്ധിമാന്മാര് അതൊക്കെ മനസ്സിലാക്കി ജീവിക്കും. അപ്പൊ മൂഢന്മാരെന്താ കരുതണത്? എനിക്ക് മരണമൊന്നുമില്ല, അടുത്തുള്ള എല്ലാവരും മരിക്കണമൊക്കെ ഉണ്ട്, എനിക്ക് മരണമില്ല എന്നാണ് ഒരു മൂഢന്റെ വിചാരം. അറവുശാലയില് ഒരു മൃഗം അറക്കപ്പെടുമ്പോഴ് അടുത്ത മൃഗം അവിടെ നിന്ന് പുല്ല് തിന്നുന്നുണ്ടാവും. അടുത്തത് അതിന്റെ ടേണാണ്, പക്ഷെ അത് അറിഞ്ഞൂടാ, അല്ലെ? അതിങ്ങനെ പുല്ല് തിന്നോണ്ടിരിക്കും. ഈ മൃഗത്തിനെ അറുത്ത് അതിന്റെ മാംസമൊക്കെ വിറ്റ് കഴിഞ്ഞാൽ അടുത്തത് ഇതിനെ അറക്കുക. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ അത് എൻജോയ് ചെയ്ത് പുല്ല് തിന്നോണ്ടിരിക്കുക. അതുപോലെയാ നമ്മള്, അല്ലെ? അടുത്തത് എങ്ങനെയാണ് നമ്മുടെ ഭാവി അറിഞ്ഞൂടാ. പക്ഷെ ഇപ്പൊ സിനിമയും സീരിയലും ഒക്കെ കണ്ടിങ്ങനെ ജോളിയായിട്ട് നടക്കുക. മനസ്സിലാക്കാനുള്ള കഴിവില്ല, മായാപഹൃതമാണ്, അല്ലെ? അതാ ജനിമൃതികളാണ് അവർക്ക് ഉണ്ടാവുക. ജനിക്കണു, വലുതാവണു, കുറെ കാര്യങ്ങൾ ചെയ്യണു, മരിക്കണു, വീണ്ടും ഒരു ജന്മം എടുക്കണു, അല്ലെ? അങ്ങനെ ജനിക്കുക മരിക്കുക, ഇതന്നെ പുനരഭിജനനം പുനരഭിമരണം. 11ാമത്തെ ശ്ലോകം. യദന്തോ യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത്യചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. അപ്പൊ ആർക്കൊക്കെ ഇത് കൃത്യമായിട്ട് മനസ്സിലാവും എന്നാണ് പറയണേ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതൊക്കെ വ്യക്തമായിട്ട് അറിയാൻ കഴിയും. അതായത് പരിശുദ്ധ ഭക്തന് ഭഗവാന്റെ പരിശുദ്ധ ഭക്തന് ഇതൊക്കെ അവര് ത്രിഗുണാതീതരായിരിക്കും, അവര് മായാതീതരായിരിക്കും, അവര് എല്ലായ്പ്പോഴും ദൃഢനിശ്ചയത്തോടെ ഭഗവത് സേവന നിരതരായിരിക്കും. അങ്ങനെ യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികളായിട്ടുള്ളവർക്ക് ഇതെല്ലാം വ്യക്തമായി കാണാം. ഈ ജന്മം ഞാൻ എങ്ങനെയൊക്കെ പ്രവർത്തിച്ചു, അതിന്റെ ഫലം എന്തൊക്കെ ആയിരിക്കും എന്നൊക്കെ അവർക്കറിയാം. എന്നാൽ മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്നറിയില്ല. ഹരേ കൃഷ്ണ. 12ാമത്തെ ശ്ലോകം. യദാദിത്യഗതം തേജോ ജഗത് ഭാസയതേ അഖിലം യചന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിദ്ധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്നു തന്നെ വരുന്നവയാണ്. അപ്പൊ ഭഗവാന്റെ വ്യത്യസ്ത ശക്തികൾ പറയാണ്. അപ്പോ നമ്മൾ പഠിച്ചു വെള്ളത്തിന്റെ രുചി, അതുപോലെ എന്താണ് കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചില്ലേ? വെള്ളത്തിന്റെ രുചി പഠിച്ചു. രസോഹം അപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ, അല്ലെ? പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു എന്ന് പഠിച്ചില്ലേ നമ്മള്? അതായത് ഓങ്കാരം അത് ഭഗവാനാണ്.
അല്ലെ? വെള്ളത്തിന്റെ രുചി അത് ഭഗവാനാണ്. സുന്ദരവും ആകർഷകവുമായ എല്ലാം ഭഗവാന്റെ ശക്തിയാണ് എന്നൊക്കെ നമ്മൾ വിഭൂതി യോഗത്തിലും കണ്ടു. അപ്പൊ അത് ഇവിടെ ഒന്നും കൂടെ പറയാണ്. എല്ലാം ഈ ഈ പ്രപഞ്ചത്തിലെ അന്ധകാരമൊക്കെ നീക്കിയിട്ട് അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ്, ഭഗവാന്റെ തേജസ്സിനെ കുറിച്ച് പറയാണ്. അപ്പൊ ഇപ്പോ ഈ സമുദ്രം, എങ്ങനെയാണ് ഈ സമുദ്രം ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞിങ്ങനെ എപ്പോഴും ഇരിക്കണത്? ആരാ ഇതിൽ കൊണ്ട് വെള്ളം നിറയ്ക്കണത്? അറിയില്ല നമുക്ക്, അല്ലെ? ഇപ്പൊ പശു നമുക്ക് പാല് തരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കുക, പാല് കിട്ടണത് പശുവിൽ നിന്ന്. പശുവിന് എങ്ങനെയാ പാല് ഉണ്ടാവണത്? പുല്ലൊക്കെ കഴിക്കുമ്പോ, അല്ലെ? പുല്ല് എവിടുന്നാ ഉണ്ടാവണേ? മഴ കൊണ്ട്. അപ്പൊ മഴ എവിടുന്നാ ഉണ്ടാവണേ? സമുദ്രം വേണം മഴ ഉണ്ടാവാൻ. അപ്പൊ ഈ സമുദ്രത്തിനെ ആരാ നിറയ്ക്കണേ? അറിഞ്ഞൂടാ, അല്ലേ? ഭഗവാനല്ലാണ്ട് പിന്നെ ആരാ ഈ സമുദ്രം നിറയ്ക്കുന്നത്? അതുപോലെ ഇവിടെ കാണുന്ന ഓരോന്നും ഭഗവാന്റെ ആ തേജസ്സും ഓജസ്സും കൊണ്ടാണ്. ഇനി ഭഗവാന്റെ ഓജസ് കൊണ്ട് ഉണ്ടാവണ കാര്യങ്ങള് ഇവിടെ പറയാണ്. 13 ഗാമാവിശ്യഭൂതാനി ധാരയാമ്യഹമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാ രസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പൊ നിലാവാണ് അല്ലേ ഈ സസ്യങ്ങൾക്കൊക്കെ ഔഷധ ശക്തിയും സ്വാദും ഒക്കെ കൊടുക്കുന്നത്. ഫലങ്ങള്, പച്ചക്കറികള് ഇതൊക്കെ ഉണ്ടാവണത് അതിന് നിലാവ് വേണം. ആ നിലാവിൽ നിന്നാണ് സസ്യങ്ങൾക്കൊക്കെ ജീവരസം കിട്ടുന്നത്. അതൊക്കെയും ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ഓജസ്സാണ്, ഓജസ് കൊണ്ടാണ്. ഓരോ ഗ്രഹത്തിലും ഉൾപൂകി അവയെ ഭഗവാന്റെ ശക്തി കൊണ്ടാണ് ഭ്രമണപഥത്തില് ഉറപ്പിച്ചു നിർത്തുന്നത്. പരമപുരുഷന്റെ അധിവേശത്താലാണ് ഓരോന്നിനും ഉചിതമായ ആവിഷ്കാരങ്ങൾ ഉണ്ടാവുന്നത് എന്ന് നമ്മൾ അറിയണം. സസ്യത്തിന് ഔഷധ ശക്തി ചന്ദ്രപ്രകാശത്തിലൂടെ ഭഗവാൻ നൽകാണ്. ഇപ്പൊ ഉള്ളൂര് പ്രേമസംഗീതത്തിൽ പറഞ്ഞിട്ടുണ്ട്, പരാപരാത്മൻ ഭക്തിയഭിഗമ്യൻ ഭഗവാനെയാർ കാൺമു, ചരാചര പ്രേമാഞ്ജനമെഴുതിയ ചക്ഷുസില്ലാഞ്ഞാൽ എന്ന്. ആ ഭക്തി അഭിഗമ്യനായിട്ടുള്ള ഭഗവാനെ കാണാൻ, ഇത് ഓരോന്ന് കാണുമ്പോഴും ഭഗവാനെ ഓർക്കാൻ നമുക്ക് സാധിക്കണം, അല്ലേ? നന്ദി പറയാൻ നമുക്ക് സാധിക്കണം. എന്തെല്ലാം ഭഗവാൻ തന്നിട്ടുണ്ട്, അതെല്ലാം ഉപയോഗിച്ചാണ് നമ്മൾ ഇവിടെ നിലനിൽക്കുന്നത്. അതിനൊക്കെ നമ്മൾ എപ്പോഴും കോടി കോടി കൃതജ്ഞത അറിയിച്ചുകൊണ്ടിരിക്കണം, അല്ലേ ഭഗവാനില്? ഹരേ കൃഷ്ണ. 14ാമത്തെ ശ്ലോകം. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പചാമ്യന്നം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറംതള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ കഴിക്കണ ആഹാരം അത് ദഹിക്കണം, അല്ലേ? ദഹിച്ചില്ലെങ്കിൽ പിന്നെ അസുഖം വരും, അല്ലേ? വിശപ്പുണ്ടാവില്ല, അങ്ങനെയൊക്കെ. അപ്പോ നമ്മുടെ ഉള്ളിൽ ഇരുന്നിട്ട് ദഹനാഗ്നിയായിട്ട് പ്രവർത്തിക്കുന്നതും ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ അതിനെ വൈശ്വാനരൻ എന്നാ പറയാ. ആ അഗ്നിക്ക് എന്താ പേര്? വൈശ്വാനരൻ എന്നാണ്. ദഹനാഗ്നിയുടെ പേര് വൈശ്വാനരൻ. ജഠരാഗ്നി, ദഹനാഗ്നി എന്നൊക്കെ പറയും. അപ്പോ ഈ പ്രാണവായു 5 തരം പ്രാണനുകളുണ്ട് എന്നാ പറയാ. ആ പ്രാണവായു അപാനൻ, വ്യാനൻ, അപാനൻ എന്നൊക്കെ ഉണ്ട്, അല്ലേ? പ്രാണൻ, അപാനൻ എന്തൊക്കെയാണ് പേര്. അപ്പൊ ആ 5 പഞ്ചപ്രാണനുകള് ഉണ്ട്. ആ പഞ്ചപ്രാണനുകളും ചേർന്ന് 4 വിധത്തിലുള്ള ആഹാരങ്ങളെ ദഹിപ്പിക്കണത്, പിന്നെ വേണ്ടാത്തതിനെ പുറന്തള്ളുന്നത് എല്ലാം ഈ ഭഗവാന്റെ ശക്തി തന്നെയാണ്. വൈശ്വാനരൻ, ജഠരാഗ്നി അതും ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. 15ാമത്തെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ശ്ലോകാണ് 15ാമത്തെ ശ്ലോകം. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃദ്വേദ വിദേവ ചാഹം. സർവ ജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തമുണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. എല്ലാ
ജീവികളുടെയും ഹൃദയത്തിൽ ഭഗവാൻ പരമാത്മാവായി വാഴുന്നുണ്ട്. നമ്മൾ മുമ്പേ പഠിച്ചു. പിന്നെ സ്മരണ, ഓർമ്മശക്തി, അല്ലെങ്കിൽ അറിവ്, ജ്ഞാനം, അതുപോലെ മറവി, ഇതൊക്കെ ഭഗവാനിൽ നിന്നാണ് ഉളവാകുന്നത്. അപ്പൊ നമുക്ക് മറവിയും വേണം, അല്ലെ? അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളൊക്കെ നമുക്ക് ഓർക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ജീവിക്കില്ല. അത്ര അല്ലെ കൺജസ്റ്റഡ് ആയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് മറവിയും ആവശ്യമാണ്. ജ്ഞാനം അല്ലെങ്കിൽ ഓർമ്മശക്തി എല്ലാം ഭഗവാനിൽ നിന്ന് ഉളവാകുന്നതാണ്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ആ പരമസത്യമായിട്ടുള്ള ഭഗവാനെ തന്നെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും ആരാ? ഭഗവാനാ. ഇപ്പോ വ്യാസദേവര് വ്യസിച്ചു എന്ന് പറഞ്ഞു. ഭഗവാനിൽ നിന്ന് വന്ന അറിവിനെ, അല്ലെ? അല്ലെങ്കിൽ വ്യാസദേവരും ഭഗവാന്റെ ഒരു അംശാവതാരം തന്നെയാണ്. അതുപോലെ വേദങ്ങളെ അറിയുന്നതും ഭഗവാനാണ്, അല്ലെ? എല്ലാ അറിവും ഭഗവാനാ ഉള്ളത്. ആത്മാവിന് ജ്ഞാനം വേണം, അല്ലെ? ആത്മാവിന്റെ പോഷണം അതും ഭഗവാനാണ്. ആത്മാവിൽ നിന്നാണ്, അല്ലെ? എല്ലാം നമ്മുടെ ഉള്ളിൽ നിന്നാ സ്മരണ, ജ്ഞാനം, മറവി, ഇതൊക്കെ അതിനെല്ലാം പോഷണപ്രദമാകുന്നത് ഭഗവാൻ തന്നെയാണ്. 16ാമത്തെ ശ്ലോകം. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരാശ്ചരേവജ ക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോ അക്ഷര ഉച്യതേ. പുരുഷന്മാർ രണ്ടു വിധം, തെറ്റുപറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റാവുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുകയില്ല. ഇപ്പൊ രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട് എന്ന് ഭഗവാൻ പറയാണ്. പുരുഷന്മാര് രണ്ടു വിധം. തെറ്റ് പറ്റണവരുണ്ട്. ക്ഷരശ്ച അക്ഷര, ക്ഷരവും അക്ഷരവുമായവരുണ്ട്. ക്ഷരം എന്ന് പറഞ്ഞാൽ നശിക്കാത്തത്, നശിക്കണത്. അക്ഷരം എന്ന് പറഞ്ഞാൽ നശിക്കാത്തത്. ക്ഷരം എന്ന് പറഞ്ഞാൽ തെറ്റുപറ്റുന്നത്. അക്ഷരം എന്ന് പറഞ്ഞാൽ തെറ്റില്ലാത്തവര്, തെറ്റുപറ്റാത്തവര്. അപ്പൊ ഈ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കള്, അതായത് നമ്മളൊക്കെ തെറ്റുപറ്റണോരാ. എന്നാ ആധ്യാത്മിക ലോകത്തിലുള്ളവര് ആ ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റില്ല. ആധ്യാത്മിക ലോകത്തിൽ എത്തണമെങ്കിൽ തന്നെ എന്ത് വേണം? ഗുണാതീതരാവണം, മായാതീതരാവണം, ഭഗവാനില് ശരണാഗതി ചെയ്യണം, അല്ലെ? അങ്ങനെയുള്ളവർക്ക് തെറ്റുപറ്റില്ല. പിന്നെ നമ്മള് ഈ ഭൗതിക ബദ്ധാത്മാക്കളായതുകൊണ്ടാണ് നമ്മൾക്ക് തെറ്റുപറ്റണത്. അപ്പൊ നമ്മൾക്കൊക്കെ രണ്ട് ടൈപ്പ് പുരുഷന്മാരുള്ളതില് നമ്മള് ബദ്ധാത്മാക്കള്, മുക്താത്മാക്കൾക്ക് തെറ്റുപറ്റില്ല. ക്ഷരമായിട്ടുള്ളവർക്ക് തെറ്റുപറ്റും, അക്ഷരമായിട്ടുള്ളവർക്ക് തെറ്റുപറ്റില്ല. 17. ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുദാഹൃത യോ ലോകത്രയമാവിശ്യ ബിഭർത്യവ്യയ ഈശ്വര. അങ്ങനെ ഈ രണ്ട് ടൈപ്പ് ആൾക്കാരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അപ്പോ ഏതാ 3 ലോകങ്ങള്? ഈ 14 ലോകങ്ങളും തന്നെയാണ് 3 ലോകങ്ങള്. അതായത് ഭൂമി, അത് മധ്യത്തിലുള്ള ഒരു ലോകം, മുകളിലുള്ള ഉപരിലോകങ്ങൾ 1, പിന്നെ താഴെയുള്ള പാതാള ലോകങ്ങൾ 1, അങ്ങനെ 3 ലോകം. അപ്പോ ഈ രണ്ട് ക്ഷരവും അക്ഷരവുമായ പുരുഷന്മാരുണ്ട് എന്ന് പറഞ്ഞു. ആ രണ്ടുപേരെ കൂടാതെ പരമാത്മാവ് എന്ന് പറയുന്ന അവ്യയനായ, ഒരിക്കലും നാശമില്ലാത്ത ആ സനാതനനായിട്ടുള്ള, അജനായിട്ടുള്ള ആ ഭഗവാനുമുണ്ട്. അദ്ദേഹം ഈ 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് അവയെ പുലർത്തിപ്പോരുന്നുണ്ട് എന്ന് ഇവിടെ പറയാണ്. അപ്പൊ അന്തരാത്മാവിനെ അറിയാൻ നമുക്ക് സാധിക്കണം, അല്ലെ? നമ്മുടെ ഉള്ളില് അന്തര്യാമിയായിട്ട് ആ പരമപുരുഷന്റെ പരമാത്മാവ്. നമ്മൾ പഠിച്ചു ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം, അല്ലെ? അതൊക്കെ നമുക്ക് എപ്പോഴും ഓർക്കാൻ സാധിക്കണം. 18ാമത്തെ ശ്ലോകം. യസ്മാത് ക്ഷരമതീതോഹം അക്ഷരാദഭിചോത്തമ അതോസ്മി ലോകേ വേദേ ച പ്രഥിത പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. എന്താ ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയാൻ 3 കാരണങ്ങളാ. ഭഗവാൻ ഇന്ദ്രിയാതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവശ്രേഷ്ഠനുമാണ്. അതിനാലാണ് ഭഗവാനെ ലോകരും വേദങ്ങളും പുരുഷോത്തമൻ എന്ന് പറയണത്. എന്തുകൊണ്ടാ ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയണത്? 3 കാരണങ്ങളുണ്ട്. ഭഗവാൻ ഇന്ദ്രിയാതീതനാണ്.
ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്, പക്ഷെ ഇന്ദ്രിയാതീതനാണ്. ഭഗവാൻ ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്. ഭഗവാൻ സർവശ്രേഷ്ഠനുമാണ്. അതിനാലാണ് ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയുന്നത്. പുരുഷോത്തമൻ എന്ന് വേദങ്ങൾ പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ഉത്തമ പുരുഷൻ എന്ന് ഭഗവാനെ അറിയുന്നയാള് എല്ലാ വേദങ്ങളും മനസ്സിലാക്കി എന്നാണ്. ഭഗവാനെ ഉത്തമ പുരുഷനായിട്ട് അംഗീകരിക്കാൻ ആർക്കാണോ സാധിക്കണത്, അയാളെ ജ്ഞാനിയാണ്, എല്ലാം മനസ്സിലാക്കിയ ആളാണ്. ഉത്തമ വൈഷ്ണവൻ പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചയാളാണ്. അല്ലെ, കൃഷ്ണാവബോധം ഉണ്ടാവും അങ്ങനെയുള്ള ആൾക്ക്. ഭഗവാനെ കുറിച്ച് പരിപൂർണമായ ജ്ഞാനം അയാള് നേടിക്കഴിഞ്ഞു. അല്ലെ, ഇപ്പൊ ബുദ്ധിമാനും വിശുദ്ധനും ആവാനായിട്ട് ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. ഭഗവാനെ മനസ്സിലാക്കാത്തവര് ബുദ്ധിമാനാണ് എന്ന് അംഗീകരിക്കാൻ പറ്റില്ല ഒരിക്കലും. അല്ലെ, ഭഗവാന്റെ ആ സർവശ്രേഷ്ഠതമമായിട്ടുള്ള സ്റ്റാറ്റസ് ശരിയായി മനസ്സിലാക്കുന്ന ഒരാളാണ് ബുദ്ധിമാൻ, അയാളാണ് ജ്ഞാനി. 19. യോ മാമേവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. ഹേ ഭാരത, അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അപ്പൊ ഭഗവാനെ, ആ സർവശ്രേഷ്ഠതമമായിട്ടുള്ള ആ ഭഗവാന്റെ അവസ്ഥ, ഭഗവാൻ ഏതാ ലെവലിലല്ലേ, ഭഗവാൻ എത്ര ഉന്നത ലെവലിലാണ് നിൽക്കുന്നത് എന്നുള്ളത് നിസ്സംശയം അറിയുന്നവര് എല്ലാം അറിഞ്ഞു കഴിഞ്ഞവരാണ്. അതുകൊണ്ട് അവര് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായി മുഴുകിയിരിക്കും. അല്ലെ, ഭഗവാനില് പൂർണ്ണമായിട്ട് ശരണാഗതി അടയും അവര്. അവർക്ക് വേറെ ഒന്നിനോടും ആഗ്രഹം ഉണ്ടാവില്ല. ഭഗവാനെ ലഭിക്കണം, അത് മാത്രമായിരിക്കും അവരുടെ ആഗ്രഹം. അങ്ങനെ ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാല്, എത്രത്തോളം ഭഗവാനെ കുറിച്ച് അറിയുന്നുവോ അത്രത്തോളം നമ്മൾ ഭഗവാനിൽ ആകൃഷ്ടരാവും, ആസക്തരാവും. ബാക്കിയുള്ളതിനോട് ഒന്നിനോടും പിന്നെ ഒരു ആഗ്രഹവും നമുക്ക് ഉണ്ടാവില്ല. അതാണ് അസംഗശസ്ത്രേണ ദൃഢേന ചിത്വ. ഈ സാങ്കല്പികമായ ഈ ഭൗതിക ബന്ധനത്തിനെ കാണിക്കുന്ന ആ ആൽമരത്തിനെ മുറിച്ചു മാറ്റാൻ അസംഗശസ്ത്രം ഉണ്ടാവണം. അല്ലെ, അതിനെന്തു വേണം? ഭഗവാനെ കുറിച്ചുള്ള പരിപൂർണമായിട്ടുള്ള ജ്ഞാനം നേടണം. അപ്പോഴാണ് നമുക്ക് ആ അനാസക്തരായിട്ട് ഈ ഭൗതികതയിൽ വ്യവഹരിക്കാൻ സാധിക്കുള്ളൂ. ഒന്നിനോടും ആഗ്രഹമില്ല, ഭഗവാനോട് മാത്രം ആസക്തരായിട്ട്, അല്ലെ, ആസക്ത ചിത്തരായിട്ട് ഭഗവാനില് മുഴുകിക്കഴിയാം. അങ്ങനെയുള്ളവർക്ക് ഈ ആൽമരത്തിന്റെ കാണിച്ചിരിക്കുന്ന പോലെയുള്ള ഭൗതിക ബന്ധനങ്ങള് യാതൊന്നും ഉണ്ടാവില്ല. അവര് മുക്താവസ്ഥയിലേക്ക് എളുപ്പത്തിൽ തന്നെ എത്തും. 20-ാമത്തെ ശ്ലോകം. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇദമുക്തം മയാ നഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. അനഘ എന്ന് വിളിച്ചു, പാപരഹിത. ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. ഇപ്പൊ ഈ അധ്യായത്തിലൂടെ ഭഗവാൻ വെളിപ്പെടുത്തി തന്ന ആ ജ്ഞാനം എവിടെന്നാ? വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള, ടോപ്പ് സീക്രട്ട് ആയിട്ടുള്ള ഭാഗമാണ് വേദഗ്രന്ഥങ്ങളിലെ അറിവ്. അല്ലേ, ഈ അറിവ് ഇന്ന് ഭഗവാൻ വെളിപ്പെടുത്തി തന്നത്. ഈ ഒരു ജ്ഞാനം കിട്ടിയവര് ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്കോ പരിപൂർണത ഉണ്ടാവുകയും ചെയ്യും. അല്ലെ, സഫലമാവും അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും. അതാ ഭഗവാൻ ഇവിടെ പറയണത്. ഏത് ജ്ഞാനവും ഭഗവാനാണ് നൽകുന്നത്. അല്ലെ, ഏത് മാർഗം വേണം എന്ന് നമുക്കിനി തീരുമാനിക്കാം. ഈ ഭൗതികത സ്ഥിരമായതല്ല, ആധ്യാത്മികതയാണ് പെർമനന്റ് ആയിട്ടുള്ളത്. ഇപ്പോ വേദാന്ത സാരം എന്താണെന്ന് അറിയണം. ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്, ഈ ജ്ഞാനം നേടിയാല് നമുക്ക് ഭഗവാനിലെത്താം. അപ്പൊ നമ്മൾ എന്ത് വേണം? ആദ്യം നമ്മുടെ ചിത്തം ശുദ്ധമാക്കണം, അതിന് ഹരിനാമം ജപിക്കണം. അല്ലെ, ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഈ ഭക്തിയുത സേവനമെല്ലാം നടക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഈ ചിത്തശുദ്ധി വന്ന് ആത്മീയതയിലേക്ക് ഉയരാൻ, നമുക്ക് പടിപടിയായി ഉയരാൻ നമുക്ക് സാധിക്കും. അപ്പൊ ഈ ഭൗതികത എന്ന് പറയുന്നത് സ്ഥിരമല്ല. ആധ്യാത്മികതയിൽ എത്തിയില്ലെങ്കില് പുനർജന്മം ഉണ്ടാവും. വേദാന്ത സാരം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ആരാണ്, എന്റെ സ്ഥാനം എന്താണ്, ഭഗവാന്റെ സ്ഥാനം എന്താണ്,
അല്ലെ? നമ്മള് ഭഗവത് അംശമാണ്, അല്ലെ? ഭഗവാന്റെ നിത്യദാസരാണ്. ഭഗവാന്റെ സേവനമാണ് നമ്മുടെ കർത്തവ്യം. അത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിനായി പ്രയത്നങ്ങള് കൈവരിക്കുക, ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോവുക. അങ്ങനെ മാത്രമാണ് നമുക്ക് ഈ ഭൗതികതയുമായിട്ടുള്ള ശക്തി ഹറുത്ത് കളയാൻ പറ്റുള്ളൂ. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാവുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്നൊഴിയാം. അപ്പൊ ഭഗവാന്റെ ആ തത്വം, ഭഗവത് തത്വം പൂർണ്ണമായി മനസ്സിലാക്കണം. എന്നിട്ട് ഭഗവത് സേവന നിരതരാവണം. അങ്ങനെയുള്ളവർക്ക് ത്രിഗുണത്തിൽ നിന്നൊക്കെ അതിജീവിക്കാം. ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കില്ല. ഭക്തിപൂർവമായി ഭഗവത് സേവനം ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ നമ്മളെ ഭൗതികമായിട്ടുള്ള മാലിന്യമൊന്നും ബാധിക്കില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്നു തന്നെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുത സേവനം നടക്കുന്നത്. ബുദ്ധിമാനും വിശുദ്ധനുമാവാനായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭക്തിയുത സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ട്യാ ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ വയ്യ. അല്ലെ? മെറ്റീരിയൽ നോളജ് ഒക്കെ ഒരുപാട് നേടിയിട്ടുള്ള ആളാവാം. പക്ഷെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുകയോ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാതിരിക്കുകയോ ചെയ്യുന്നിടത്തോളം കാലം അയാള് ബുദ്ധിമാൻ എന്നുള്ള കാറ്റഗറിയിൽ പെടില്ല. അതാണ് ഭഗവാൻ ഇവിടെ പറയണത്. അപ്പൊ ഇവിടെ ഒരു കഥയുണ്ട്, പറയാൻ സമയമുണ്ടോന്ന് അറിയില്ല. എല്ലാവർക്കും അറിയണതാ അല്ലെ? സുധാമ, എല്ലാവർക്കും അറിയാം? പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. അതന്നെ, ഭഗവാനെ കാണാൻ പോണത്, അവില് കൊണ്ടുപോണത്. അപ്പോ ഭഗവാനെ നന്നായി മനസ്സിലാക്കിയ ആളാണ് അല്ലെ സുധാമ. അദ്ദേഹത്തിന് വേറെ യാതൊന്നും വേണ്ട അല്ലെ? ദാരിദ്ര്യത്തിലായാലും അദ്ദേഹം പൂർണ്ണ തൃപ്തനായി ജീവിച്ചു. അതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഈ അരയാൽ വൃക്ഷത്തെ എന്തിനോട് ഉപമിക്കാം? എന്തിനോടാ ഉപമിക്കണേ? അശ്വത്ഥമാണോ? അശ്വത്ഥത്തിനോടല്ല, ഈ അശ്വത്ഥം അരയാലാണ്. ഭൗതിക ബന്ധനങ്ങളോടല്ലേ? ഭൗതിക ബന്ധങ്ങളെ അരയാൽ വൃക്ഷത്തോട് ഉപയോഗിച്ചിരിക്കുന്നു. അതെ അതെ. ബന്ധനങ്ങളെയാണോ ബന്ധങ്ങളെയാണോ? ബന്ധങ്ങളെ, ബന്ധനങ്ങളെ അരയാൽ വൃക്ഷത്തോട് ഉപയോഗിച്ചിരിക്കുന്നു. ഒന്നാമത്തത് വേദപഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി അറിയുക, ഭഗവാനെ പറ്റി പൂർണ്ണ ജ്ഞാനം ഉണ്ടാവുക. വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളിലൂടെ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. പ്രകൃതിയുടെ എഴുതിയാലും കുഴപ്പമില്ലല്ലോ മാതാജി. അല്ലല്ല, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലൂടെ. പോഷണം കൊണ്ടാണോന്ന് വേണ്ട, ത്രിഗുണങ്ങൾ ത്രിഗുണങ്ങളിലൂടെ. പിന്നെ ശ്ലോകം 5 മായാമോഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക കൃഷ്ണയിൽപ്പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് ലക്ഷ്മി മാതാജി അൺമ്യൂട്ട് ചെയ്ത് പറയൂ. പറഞ്ഞോളൂ. മിഥ്യാഭിമാനം, മായാമോഹം
ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നതെങ്ങനെ എന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കുമെന്നാണ് അതെ. ശ്ലോകം മനസ്സിൽ പറയുന്നത്. അടുത്തത് ജീവാത്മാവിന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന ശ്ലോകം ഏതാണ്? 15-ാമത്തെ അതെ. മാമൈവാംശ 7. ജീവാത്മാവിന്റെ മഹത്വം വെളിപ്പെടുത്തുന്നു. ജീവാത്മാവിന്റെ മഹത്വം ദഹനാഗ്നി വർദ്ധിക്കുന്നു. വെളിപ്പെടുത്തുന്നത്. വൈശ്വാനരൻ. ജീവാത്മാവിന്റെ ദഹനാഗ്നിയിൽ വർത്തിക്കുന്ന അഗ്നി ഏതാണ്? ഏതാ? ജഠരാഗ്നി. വൈശ്വാനരൻ. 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 വൈശ്യാനകൻ എന്നാണ് അല്ലെ? നരൻ. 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 വൈശ്വാനരൻ. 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 ജഠരാഗ്നി അങ്ങനെയും പറയാല്ലേ? വൈശ്വാനരൻ ഒന്ന് ക്ലിയർ ചെയ്യാം. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരമൊക്കെ ദഹിക്കുന്നുണ്ട് അല്ലെ? അതും ഭഗവാന്റെ ഒരു ശക്തി കൊണ്ട് തന്നെയാ. നമ്മുടെ ഉള്ളിലെ പഞ്ചപ്രാണനികൾ ഉണ്ട് എന്നാ പറയാ. വായുക്കള് പഞ്ചപ്രാണനികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ ദഹന വ്യവസ്ഥിതിയൊക്കെ നടന്നു പോകുന്നത്. അപ്പൊ അത് ഈ ഒരു അഗ്നി രൂപത്തിലാണ് അത് ദഹനം നടത്തുന്നത്. അത് വൈശ്വാനരൻ എന്നുള്ള ആ അഗ്നി നമ്മുടെ ഉള്ളിലുള്ളത് അതും ഭഗവാന്റെ തന്നെ ശക്തി തന്നെയാണ് എന്നാണ്. വ്യക്തമായോ? ജഠരാഗ്നി. വ്യക്തമായോ? ഭഗവാനെ പുരുഷോത്തമനെന്ന് ഏതാ? ഭഗവാനെ പുരുഷോത്തമനെന്ന് പുകഴ്ത്തുന്നത് എന്തുകൊണ്ടാണ്? അത് 3 കാരണങ്ങൾ പറഞ്ഞല്ലോ. ഭഗവാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും ഭഗവാനെ പുരുഷോത്തമനെന്ന് പുകഴ്ത്തുന്നു. അതെ. കഴിഞ്ഞോ? 7 ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നുള്ളൂ. അധികം എഴുതാൻ. വേറെന്തെങ്കിലും? സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് വരിക. അത് എന്നാ മാതാജി എക്സാം ഉണ്ടാവുക? വെരി നെക്സ്റ്റ് ഡേ 18 ദിവസം കഴിഞ്ഞ 19ാമത്തെ. അപ്പൊ വെള്ളിയാഴ്ച ഇരിക്കും അല്ലേ? അതെ അല്ലേ? നോക്കണം. 16. ഇനി 4 ദിവസമല്ലേ ഉള്ളൂ? 16, 17, 18. 16, 17, 18. 3 ദിവസം. അതെ, 4ാമത്തെ. അപ്പോ ഇന്നിപ്പോ ട്യൂസ്ഡേ അല്ലേ? നാളത്തെ ക്ലാസ് ഓൺലൈൻ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, ഉണ്ടാവില്ല, ഇവിടെ വീട്ടിലില്ല. അപ്പൊ യൂട്യൂബിൽ കണ്ടോളാം. റെക്കോർഡ് കേൾക്കാലോ. അതെ. അത് കഴിഞ്ഞാ 2 ദിവസം കൂടി ക്ലാസ്സുകളോ, പിന്നെ പരീക്ഷ. മാതാജി എക്സാം ഈ ടൈമിൽ തന്നെയാവോ നമ്മുടെ? അതെ അതെ, ക്ലാസിന്റെ സമയം തന്നെ. മാതാജി ഇന്നലെ സത്സംഗം കേട്ടായിരുന്നു. കേട്ടു അല്ലേ? ഇന്നലെ 108 പ്രാവശ്യം നാമം ചൊല്ലി. അതെ അതെ, എല്ലാരും ചൊല്ലി. എന്നും ചൊല്ലണം, ഒരു ദിവസം മാത്രം ചൊല്ലിയാ പോരാ. എന്നും ചൊല്ലാറുണ്ട്. അത് കൂട്ടിയിട്ട് വരണം. ഒരു മാലയാണ് ഇപ്പൊ ചെല്ലണേ, അത് പിന്നെ 2 ആക്കാൻ ശ്രമിക്കണം, പിന്നെ 4 ആക്കണം, അങ്ങനെ. ഇപ്പൊ അത് മാത്രല്ലാതെ നമ്മള് വിഷ്ണു സഹസ്രനാമോ അങ്ങനെ ഓരോന്നും ജപിക്കാറുണ്ടല്ലോ. അപ്പം അതൊക്കെ ചെയ്യിക്കുമ്പോ ആ ഒരു മാലയെ പറ്റുന്നില്ല കൂട്ടത്തില്. ഭാഗവതമുണ്ട്, എല്ലാം ഭാഗവതമുണ്ട്.